കെഫോൺ പദ്ധതിയുടെ തിരുവമ്പാടി മണ്ഡലംതല ഉദ്ഘാടനം കൊടിയത്തൂർ ജിഎംയുപി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ടി കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലിൻഡോ ജോസഫ് എംഎൽഎയാണ് ഉദ്ഘാടനകർമ്മം നിർവഹിച്ചത്. സംസ്ഥാനത്തെ വിവരസാങ്കേതിക വിദ്യ ശക്തവും കാര്യക്ഷമവും ആക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന കെഫോൺ പദ്ധതിയുടെ തിരുവമ്പാടി നിയോജക മണ്ഡലംതല ഉദ്ഘാടനം കൊടിയത്തൂർ ജിഎംയുപി സ്കൂളിൽ നടന്നു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ടി കെ അബൂബക്കർ അധ്യക്ഷനായ ചടങ്ങിൽ തിരുവമ്പാടി എംഎൽഎ ലിൻഡോ ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു സ്വപ്ന പദ്ധതിക്കാണ് ഇന്ന് സംസ്ഥാനത്താകെ തുടക്കം കുറിക്കുന്നത്. കേരളത്തിൻ്റെ ഏറ്റവും ബൃഹത്തായ പദ്ധതികളിലൊന്നാണ് കെഫോൺ. 1548 കോടി രൂപ മുടക്കി 30,000 കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഒപ്റ്റിക്കൽ ശൃംഖല വഴി കേരളത്തിലെ 30,438 സർക്കാർ ഓഫീസുകളിലേക്കും 20 ലക്ഷത്തോളം വരുന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്കും അതോടൊപ്പം തന്നെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള പണമടച്ച് ഇൻ്റർനെറ്റ് സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടി കഴിയുന്ന കുടുംബങ്ങൾക്കും കണക്ഷൻ കൊടുക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതി. 20 ലക്ഷം കുടുംബങ്ങൾക്കും 30,438 സർക്കാർ ഓഫീസുകൾക്കും സൗജന്യമായ ഇൻ്റർനെറ്റ് കണക്ഷൻ കൊടുക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ് കെഫോൺ. ഇൻ്റർനെറ്റ് പൗരാവകാശമാക്കി പ്രഖ്യാപിച്ച നാടാണ് നമ്മുടെ നാട് കേരളം. ചടങ്ങിൽ മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു, കൂടർഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ്, എൻ രവീന്ദ്രനാഥൻ മാസ്റ്റർ, ഗുലാം ഹുസൈൻ, കൊടിയത്തൂർ ജി എം യു പി സ്കൂൾ ഹെഡ് മാസ്റ്റർ ഇ കെ അബ്ദുസലാം, ഐ കെ എം നോഡൽ ഓഫീസർ ധനീഷ് കെ എം, കൊടിയത്തൂർ വില്ലേജ് ഓഫീസർ ഷിജു കെ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ കെഫോൺ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. അങ്ങനെ അതും നമ്മൾ നേടിയിരിക്കുന്നു. എല്ലാവർക്കും ഇൻ്റർനെറ്റ് എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതൊരു സ്വപ്നമായിട്ട് മാത്രമേ സാധാരണഗതിയിൽ ആളുകൾ കണക്കാക്കിയിരുന്നുള്ളൂ. പക്ഷേ അതിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. കെഫോണിലൂടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 20 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് സൗജന്യമായി, മറ്റുള്ളവർക്ക് മിതമായ നിരക്കിൽ അതിവേഗ ഇൻ്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കി. സുശക്തമായ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സംസ്ഥാനത്തുടനീളം സ്ഥാപിക്കുന്നതിലൂടെ അതിവേഗ ഇൻ്റർനെറ്റ് കണക്ഷൻ 14 ലക്ഷത്തോളം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഭവനങ്ങളിലേക്കും 30,000-ൽ പരം ഓഫീസുകളിലേക്കും വ്യാപിക്കുകയാണ്. ഒപ്പം പദ്ധതി വഴി എല്ലാവർക്കും ഇൻ്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനമായി കേരളം മാറുകയും ചെയ്തു. ന്യൂസ് ബ്യൂറോ മുക്കം.